ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പണ്ടൊക്കെ നമ്മളെ ചായക്കടയിലെ ചില്ലിക്കൂട്ടിലൊക്കെ കാണാൻ കഴിയുന്ന ഒരു അടിപൊളി സ്നാക്കാണിത്. മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത വലിയവർക്കും കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. ഇതിൻ്റെ പേര് സുഗിയൻ എന്നാണ്. ഈ സുഗിയൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു കപ്പിന് 1.5 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഈ ചെറുപയർ നല്ല വൃത്തിയായി കഴുകിയ ശേഷം 2 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ചതായിരുന്നു ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കണത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ ചെറുപയർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മധുരമുള്ള സ്നാക്കാണെങ്കിലും കുറച്ച് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. 3 വിസിലായ ശേഷം ഞാനിവിടെ കുക്കർ ഓഫാക്കിയിരുന്നു. അതിൻ്റെ പ്രഷറെല്ലാം പോയ ശേഷം ഇവിടെ ചെറുപയർ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ചെറുപയർ കൂടുതൽ കുക്കായി പോയാൽ പിന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പ്രയാസമാവും. അതുകൊണ്ട് ഇത് പാകത്തിന് കുക്കാക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങ ചിരവിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 4 അച്ച് ശർക്കരയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ഏലക്കാപ്പൊടി, തേങ്ങ, ശർക്കര എന്നിവയെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നീട് നമുക്കിത് നമ്മുടെ കയ്യിൽ ഓയിലോ നെയ്യോ ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ഇത് ഉരുളകളാക്കി എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ഉരുളകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കോട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനു വേണ്ടി ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. പിന്നീട് ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇത് നമ്മൾ സുഗിയൻ്റെ പുറം ഒരു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ ചെറുപയർ ബോൾസ് ഇതിൽ കോട്ടാവാൻ വേണ്ടിയിട്ട് നല്ല ടൈറ്റുള്ള ഒരു ബാറ്ററാണ് ഇതിലേക്ക് വേണ്ടത്. ഏകദേശം ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിലേക്ക് മാറ്റിയെടുക്കുക. ഇപ്പോൾ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ചെറുപയർ ബോൾസും ഈ ബാറ്ററിൽ കോട്ട് ചെയ്ത ശേഷം നമുക്ക് നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലിട്ട് കൊടുത്ത ശേഷം ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കൂടുതൽ കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലെ ചെറുപയറൊക്കെ നന്നായി കുക്കായതാണല്ലോ. ഇനി ഇതിൻ്റെ മുകളിൽ ഉള്ള ഈ ഒരു ബാറ്റർ ഒന്ന് കുക്കാവേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ ടൈമിൽ നമ്മൾ സുഗിയനെല്ലാം ഒന്നിച്ചു കൂടിയിട്ടുണ്ടാവും. ഇത് നമുക്ക് തണുത്ത ശേഷം സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇട്ടുകൊടുത്ത സുഗിയനെല്ലാം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ബോൾസും ബാറ്ററിൽ ഡിപ്പ് ചെയ്ത ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു സ്നാക്കാണിത്. നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ കമൻറ്റ്സ് എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിലെത്തും. ഓക്കെ, താങ്ക് യു.